നാം പരിചയപ്പെടുന്ന ഇന്നത്തെ വിശുദ്ധൻ, വിശുദ്ധ വിൻസെന്റ് ഫെറർ. പുണ്യാഭ്യാസത്തിനും ദാനധർമ്മങ്ങൾക്കും പുകൽപ്പെട്ട മാതാപിതാക്കന്മാരിൽ നിന്ന് സ്പെയിനിൽ വലൻസിയ എന്ന പ്രദേശത്ത് വിൻസെന്റ് ഭൂജാതനായി. വിൻസെന്റിൻ്റെ ഒരു സഹോദരൻ ബോണിഫസ് കർത്തൂസിൻ സഭയുടെ ജനറലായിരുന്നു. വിൻസെന്റ് ചെറുപ്പം മുതൽക്ക് തന്നെ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ഉപവസിച്ചിരുന്നു. ഈശോയുടെ പീഡാനുഭവത്തോട് ആർദ്രമായ ഭക്തി ഉണ്ടായിരുന്നു വിൻസെന്റിന്. 18-ാമത്തെ വയസ്സിൽ അവൻ ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. 28-ാമത്തെ വയസ്സിൽ ഡോക്ടറേറ്റ് നേടി. ഫാദർ വിൻസെന്റിന്റെ പ്രധാന പ്രേക്ഷിത വേല പ്രസംഗമായിരുന്നു. കുരിശു രൂപത്തിന് മുൻപിലിരുന്ന് ഒരുങ്ങിക്കൊണ്ട് ഫാദർ വിൻസെന്റ് ചെയ്തിരുന്ന പ്രഭാഷണങ്ങൾ ശ്രോതാക്കളെ കരയിപ്പിച്ചു. പാപം, മരണം, വിധി, നരകം, നിത്യത്വം എന്നിവയായിരുന്നു പ്രഭാഷണ വിഷയങ്ങൾ. തന്നിമിത്തം വിധിയുടെ മാലാഖ എന്നൊരു അപരനാമം വിൻസെന്റിനുണ്ടായിരുന്നു. ശ്രോതാക്കളെ ഇളക്കിയിരുന്നത് വാഗ്വിലാസം കൊണ്ട് മാത്രമല്ല, തത്വചിന്തകൾ കൊണ്ടുകൂടിയാണ്. 20 വർഷം സ്പെയിൻ, മജോർക്ക, ഇറ്റലി, ഫ്രാൻസ് മുതലായ സ്ഥലങ്ങളിൽ അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. ഭാഷാപരവും അത്ഭുതപരവും അദ്ദേഹത്തിന് ശ്രദ്ധിച്ചിരുന്നു. ബാർസലോണിയയിലെ മെത്രാനായ ജോൺ സൊളേറിനുണ്ടായിരുന്ന മുടന്ത് അത്ഭുതകരമായി മാറ്റിയത് ഫാദർ വിൻസെന്റ് ആണ്. ഗ്രാനഡായിൽ അദ്ദേഹം അനേകം മുസ്ലിങ്ങളെയും ടൊറോണ്ടോയിൽ കുറേയേറെ യഹൂദരെയും മാനസാന്തരപ്പെടുത്തി. ഒരിക്കൽ ഒരു യോഗ്യൻ തൻ്റെ പ്രസംഗം കേൾക്കാൻ വരുന്നുണ്ടെന്ന് കേട്ടിട്ട് ഫാദർ വിൻസെന്റ് നല്ലവണ്ണം പഠിച്ചൊരുങ്ങിപ്പോയി. എന്നാൽ പ്രാർത്ഥിക്കാൻ സമയം സിദ്ധിച്ചില്ല. അന്നത്തെ പ്രസംഗം ആ മഹാന് ഹൃദയസ്പർശകമായി തോന്നിയില്ല. വേറൊരു ദിവസം അതേ മനുഷ്യന് വിൻസെന്റിൻ്റെ പ്രസംഗം ഹൃദയസ്പർശകമായി. കാരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആദ്യത്തെ ദിവസം വിൻസെന്റ് പ്രസംഗിച്ചു, രണ്ടാമത്തെ ദിവസം വിൻസെന്റിൻ്റെ കൂടെ യേശു ക്രിസ്തുവാണ് സംസാരിച്ചത്. ആധ്യാത്മിക ജീവിതം, ആന്തരിക മനുഷ്യൻ, കർത്തൃജപം, പ്രലോഭനങ്ങളിലുള്ള ആശ്വാസം, വിശ്വാസത്തിനെതിരായി 7 കത്തുകൾ എന്നിവയാണ് ഫാദർ വിൻസെന്റിൻ്റെ കൃതികൾ. ആധ്യാത്മിക ജീവിതം എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, എൻ്റെ ജീവിതം മുഴുവൻ ദുർഗന്ധമല്ലാതെ മറ്റൊന്നുമല്ല. എൻ്റെ ആത്മാവും ശരീരവും പ്രണിതമാണ്. എൻ്റെ പാപങ്ങളും അനീതികളും നിമിത്തം എൻ്റെ ജീവിതം ചീഞ്ഞു നാറുന്നു. വിനയത്തിൻ്റെ ഗുരുവായ ക്രിസ്തു എളിമയുള്ളവർക്ക് സത്യം വെളിപ്പെടുത്തുന്നു. അഹങ്കാരികളിൽ നിന്ന് അവിടുന്ന് അകന്നു മാറുന്നു. 60 വയസ്സുവരെ വിൻസെന്റ് ദൈവസ്നേഹം പ്രസംഗിച്ചു നടന്നു. അവസാനം ക്ഷീണിതനായി വലൻസിയിലേക്ക് തന്നെ തിരിച്ചു വന്നു. 10 ദിവസം അസുഖമായി അദ്ദേഹം കിടന്നു. 10-ാം ദിവസം കർത്താവിൻ്റെ പീഡാനുഭവം തന്നെ വായിച്ച് കേൾപ്പിക്കുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. 1419 April 5 പെസഹ വ്യാഴാഴ്ചയുടെ തലേ ദിവസം സ്വർഗീയ വിരുന്നിൽ ഫാദർ വിൻസെന്റ് പങ്കെടുക്കാൻ തുടങ്ങി.